In the Pagal Kalate, Ivaliacha Prathan or Anubadicha, Suwarta Maholsotan or Chair Nadakana, Ivaliacha Ubuasa Prathan, Pangajeruan, Ubuasa Prathan or Pangajer and Ella Prepatorim, Urikal Guda Wagam Berdamania, Yeshkustan and Amatil Villarius Snake of Anangale, Arikiana. In the Pagal Namal Valade, Aveshatode, Prathikuan or Toka, Namakarta Vandikiana, in the Rathri, Mudiratri Prathana, Rani Lola, Adevisa Belvich in India, Devisa Belvich and Arakiki, and I went to Logan Mudwin, Prathichundikiana, I went to Pangaduan and Nirvati. Phone call or Chedu and Dirikinum, then you had a Crimea and Lam Che the Garidikian in the White, they were new the Chal Armadikan offline meeting. I Power Shinde Adite offline meeting. I Mudirati Prathan and Arakiana as a social one the Pankajeru and Kari and the local Tirola Prepatoka on the Cheru and Karival or Kalakum on the Cheru and a Tedia Theatre Windum, number Pinkala Tel with the Sarangal, which the world of social Nartuana, Devanamatel Sharnapeta Prathichu and Dirikin in the Pagalkala number, Devan and Sandilaka Kardan, Alpa Saming number word Tidikin and number Jewel. We will be the Lim, Albutin, Karma, Namuboa Satore, Pratan, Okiana, Namal in the Pagal Kalam, David and Sandil Karnavan, the Rikin, the Angan Enikariam, Jesus Lambs under Jesus Teens under Youth of Jesus under Primal Mada Bidakl under Jolie Jay under Jolie Stalling, Lidin the Wonder, Iso Social Pangaja under Ningal Elevrim, Urikal Gota, David and Amatil, Young Villier, Snake of the Namar Piki and the Rimichair, Namal David and Sandil Irik another, Namal Jibutu, Buddhilim, Albutin, Karma, Kitirkate, and the Yan Hrangamite, Yan Prat. Prime Samang Ramuk Sandesham and the Lil Kartava, any ill pitcher would do the Pashutama, any ill pitcher would do the Jingle Lake Vegatil Kaimari, Iriku and Yan Sharna Pedigiana, Ella Vajanamulavellam, Bible Jingle Kotorakam, Sankia Pustagam, Padinala Matiaim, Adindi Edum Etum, one by the Waki Matram, Kuruaki, my Yan Ravaiku and Agarikiana, Sankia Pustagam, Book of Numbers, Chapter 14, Verses 7, 8. And 9, Sangya Pustagam, Padinala Matiaim, Adindi, Eda, Etta, one brother, Wakingal. Israel Makula service appeared in Parana, the Endanal. Nangal Sanjeriche, Utinoki, Desham, Yatrium Naladesham Agunum. Yehova Namil Prasadikinu Engil, Avan Name, Palum Teni Muruguna, Ah Deshat, Kundajana, Namaka, Adatirum. Adatawakim, Yehova Yodingal Malsirikiga Matram Arida, Ah Deshatile Janate, Bayapadida. Our Namaka Ireyagunum, our Sharanam Poipoirigunu, Namoda Gude, Yehova, Ulla the Wonder, Avare, Bayapadida, Namoloda Kude, Yehova, Ulla the Wonder, Avare, Bayapadida. Yani Bagam Chindichon in the Paul Pashutama, and what a Samsar Chakaja, those who look at a button to the Bagamana, the Nagata Devati Adma Shaktamai, and what a part of the Namal Vishwa some Samsarik in the Rathiram. Be positive. Number the Jeeva than the Sahajitim, number negative in the Wakula on the Kira Kandavarella, number negative in the Chindagala Kunda Kira Kandavarella, number positive Parayan Varikanam. Vishwasam Samsarik in the Varikanam. Vishwasam Samsarik in the Rilkuda Matrame, Kartavina, Chela Albudangal, Cheyuanaita, Edi. Little characters in Namakavale, Parijamala, and Yoshua in Kaleb. It under Sahodramare. Moshe or Pomola Sahodre Mariana, Avare, Maribu Prayana till Urimicha chair, the Moshe or Pom, Lakshakanakan, Allegal Yatra, the Poden, Urimicha, Ola, Urgotra till Pata, Randa Yavinakar. Even Urimicha and the Yatra, Yangota, Canaan, the Shatelek Yatra, the Bovigi, Urimicha, Avaka Deum, Dynama, Nalgi Kurta, Wakatam, Nalgi Kurta, the Shateleka, Ola Prayana till even Randivari Murimicha chair and the Bovigi. I'm going to Canaan, the Sham, Yatar Agana, Ripagatana, Namali Waking, Namaloda Waik, and Sangya Pustagam, Padima, Madiatil, Namal. Pandran de Berry Utunokuan I to Mosha Aiken the Bhaga, Pandran de Gotratil in the Pandran de Berry, Ternadata, and a Mosha Pandran de Pere, Pandran de Cherubakare, Kartava Ternadata, Ikea. In an Aiken, the Mosha Ternadata Ikea. In an Aiken, the Isameta, Mosha Avareoke, Train Jay, the Ingenakondona Alagalana, Kartano Rimichir, the Vasikina Alagalana, and then every boy, Avadesham Utunoki, within the Bhagamana, Namalvadakanu and at. Adende Aru Aru Alagarika Maitola Prayong Ulpadeola, our some pastangle Melam chair, the Walla Sagaramaita, Ibhaga, Namaluda Vaich, Kadavole, Namaka Mansalaga Taka, delivered Edith with Chirikia. Angana Namali Bagata with Namal Chindikim Bold, Namals Yan Parni Verna, Namal Vishwa, some Sarikan of Raitir, and Namal Vishwa, Namadella G with the Mandalangalum, Ella Magalum, Namal Vishwa, some Sarikan of Raitir, and we should be a man of positive, a woman of positive, Namal Vishwa, some Matram Parayuan.
ദൈവം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വിശ്വാസം പറയുവാൻ നമ്മൾ എന്നും ബാധ്യസ്ഥരാണ്. കാരണം അതുകൊണ്ടാണ് ദൈവം തൻ്റെ രക്തത്താൽ നമ്മളെ വീണ്ടെടുത്ത് വാങ്ങിയിരിക്കുന്നതും. ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നും നമ്മൾ രാജകീയ പുരോഹിത വർഗമാണെന്നും ദൈവത്തിൻ്റെ സ്വന്തം ജനമാണെന്നും ആ ഒരു ചങ്കൂറ്റവും ധൈര്യവും നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമാണെന്നും ഈ മന്ദിരത്തിലാണ് ദൈവം വസിക്കുന്നതെന്നും ഈ ദൈവം സർവ്വഭൂമിയും സൃഷ്ടിച്ചവനാണെന്നും അമ്മയുടെ ഉദരത്തിൽ ഞാൻ ഉരുവാകുന്നതിന് മുമ്പേ എന്നെ പേര് ചൊല്ലി വിളിച്ച ദൈവം ഈ ദൈവമാണെന്നും ആ ദൈവത്തിനുള്ള ഉറപ്പും ധൈര്യവും വിശ്വാസവുമാണ് നമ്മളെ വിശ്വാസം പറയുവാൻ, പോസിറ്റീവ് പറയുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യമായിക്കൊള്ളട്ടെ, ഇന്ന് നമ്മൾ പറയുവാൻ പോകുന്നത്, ഇന്ന് മുതൽ നമ്മൾ സംസാരിക്കുന്നത്, നിങ്ങൾ ഏത് ജാതിയിൽപ്പെട്ട ആളായിക്കോട്ടെ, നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ട ആളായിക്കൊള്ളട്ടെ, നമ്മൾ ദൈവത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഇന്ന് മുതൽ നമ്മൾ വിശ്വാസം പറയുവാനായിട്ട് നമ്മൾ തുടങ്ങുക. വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനങ്ങൾ നമ്മൾ നടത്തുവാൻ പോകുക. നമ്മുടെ സിറ്റുവേഷൻസ് എല്ലാം കറക്റ്റ് ആയിരിക്കും, പക്ഷെ നമ്മൾ വിശ്വാസം പറയാനായിട്ട് തുടങ്ങണം. ഹല്ലേലൂയ. ഇതിൻ്റെ ആരംഭഭാഗത്ത് ഞാൻ പറഞ്ഞതുപോലെ മോശ 12 പേരെ അയക്കുക. എനിക്ക് ആദ്യം പിണക്ക് ഈ ഭാഗം വായിച്ചപ്പം ഷാജി പാസ്റ്റേ എനിക്ക് പിണക്ക് തോന്നിയത് മോശയോടെ. കാരണം മറ്റൊന്നുമല്ല, ഈ മോശ 12 പേരെ തിരഞ്ഞെടുത്ത് അങ്ങോട്ട് യാത്രയയക്കുക. 12 പേരെ തിരഞ്ഞെടുത്ത് യാത്രയയക്കുക. ഈ മോശയ്ക്ക് ദൈവം വാഗ്ദത്തം കൊടുത്ത് ഈ മോശയോട് ദൈവം അക്കരയ്ക്ക് പോകാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് കനാനദേശമാകാം, ഇങ്ങനെ എല്ലാം പ്ലാൻ കൊടുത്തു. ആദ്യം പറഞ്ഞപ്പോൾ കനാനദേശത്തിൻ്റെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, പിന്നെ ഇടയ്ക്ക് ഓരോ പ്രതിസന്ധിയെല്ലാം വന്നു, കാര്യമല്ല ശരിയാ. പക്ഷേ മോശയ്ക്ക് ദൈവം മാസ്റ്റർ പ്ലാൻ കൊടുത്തപ്പം കനാനദേശം കൊടുക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയത്. അപ്പൊ കനാൻദേശത്തേക്ക് കർത്താവ് ഈ മോശയെ വിളിച്ച് ഇറക്കിയെങ്കിൽ, കൂടെ ഇസ്രായേൽ മക്കളെ വിളിച്ച് ഇറക്കിയെങ്കിൽ, കനാൻദേശത്ത് കൊണ്ടെത്തിക്കാൻ എന്റെ ദൈവശക്തനാ. പക്ഷെ ഈ ലീഡറിന് ഒരു പ്രശ്നമുണ്ടായി, ഒരു പ്രയാസമുണ്ടായി. താൻ എത്തുന്ന ഭാഗമായപ്പോഴത്തേക്ക് തനിക്കൊരു സംശയം, കനാൻദേശം നമുക്ക് പിടിക്കാൻ പറ്റുമോ, നമുക്ക് ആ ദേശം കീഴടക്കാൻ പറ്റുമോ? അതുകൊണ്ട് 12 പേരെ സംശയിച്ച് പറഞ്ഞയക്കുക. ദൈവം നിങ്ങൾക്കൊരു നിയോഗം നൽകി തരുന്നെങ്കിൽ, ദൈവം ചിലതൊക്കെ വാഗ്ദത്തം നൽകി തന്നിട്ടുണ്ടെങ്കിൽ സംശയിക്കേണ്ട, 12 പേരെ അയക്കണ്ട. കാരണം നിയോഗം നിങ്ങളുടെ മേലാണ് കിടക്കുന്നത്. നിങ്ങൾ പറഞ്ഞാൽ, നിങ്ങൾ ചെന്നാൽ അത് കീഴടക്കാൻ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട്, ദൈവം നിങ്ങളുടെ ഒപ്പമുണ്ട്, ദൈവം നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്നവനാ. അതിന് ആറ് സഹായം നിങ്ങൾ തേടേണ്ട. കാരണം അഭിഷേകം ചെയ്തിരിക്കുന്നതും അതിന് കാര്യങ്ങളെല്ലാം നിങ്ങളോട് ദൈവം വാഗ്ദത്തം നേരിട്ട് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് നിങ്ങൾ നേരിട്ട് ചെന്ന് ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, അത് കീഴടക്കിയാൽ മതി. അതിനെതിരെ ലോകത്തിൽ ഒരു ശക്തിക്കും ജയിക്കുവാൻ സാധിക്കത്തില്ല. പക്ഷേ ഈ 12 പേരെ തിരഞ്ഞെടുത്തത് കൊണ്ട് എന്ത് പറ്റിയെന്നറിയാമോ? അവിടെ ഒത്തിരി അഭിപ്രായങ്ങളുണ്ടായി. അവർ പോയി ദേശമെല്ലാം ഒറ്റ നോക്കിയിട്ട് വന്ന ഭാഗത്താണ് മോശയോടെ എനിക്ക് പിണക്കുണ്ടായി. അതുവരെ എനിക്ക് പിണക്കില്ലായിരുന്നു. വായിച്ചപ്പോൾ നല്ല കാര്യമല്ലേ, 12 പേര് ഒന്ന് ഒറ്റ നോക്കാം, വിട്ടു നോക്കാം, നല്ല കാര്യമല്ലെന്ന് ഞാനും ചിന്തിച്ചു. പക്ഷേ ഈ ഒറ്റ നോക്കിയിട്ട് വന്ന ഭാഗത്ത് ആ ഒരു സമയം മുതൽ ഇവർ മറുപടി പറയുന്ന, ഈ 12 പേര് വന്നിട്ട് ആ ദേശത്തെക്കുറിച്ച് പറഞ്ഞ മറുപടിയാണ് എന്നെ ചിന്തിപ്പിക്കാനായിട്ട് ഇടയായി തീർന്നത്. 26-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നമ്മൾ താഴോട്ട് വായിച്ചു കഴിയുമ്പോഴത്തേക്ക് അവർ പറയുകയാണ്, അവരവനോട് വിവരിച്ചു പറഞ്ഞത് എന്തെന്നാൽ, നീ ഞങ്ങളെ 13:27, നീ ഞങ്ങളെ അയച്ച ദേശത്ത് ഞങ്ങൾ പോയി, അത് പാലും തേനും ഒഴുകുന്ന ദേശം തന്നെ, അതിലെ ഫലങ്ങൾ ഇതാ, എങ്കിലും ദേശത്ത് പാർക്കുന്ന ജനങ്ങൾ ബലവാന്മാരും പട്ടണങ്ങൾ ഏറ്റവും ഉറപ്പും വലിപ്പവും ഉള്ളതും ആകുന്നു, ഞങ്ങൾ അനാക്കിൻ്റെ പുത്രന്മാരെയും അവിടെ കണ്ടു. 27-ാമത്തെ വാക്യത്തിൽ ഈ 10 പേര് വന്ന് പറഞ്ഞ അവരുടെ പോസിറ്റീവിൻ്റെ വാക്കുകളാണ് കാണുന്നത്. എന്താ പറഞ്ഞവർ? നീ ഞങ്ങളെ അയച്ച ദേശത്ത് ഞങ്ങൾ പോയി, അത് പാലും തേനും ഒഴുകുന്ന ദേശം തന്നെ, അതിലെ ഫലങ്ങളും ഇതാ. അപ്പം ആ ദേശത്ത് അവർ പോയി, അവിടെ പാലും തേനും ഒഴുകുന്നതെല്ലാം അവർ കണ്ടു. അവരവിടുത്തെ മനോഹരമായ നല്ല സ്വീറ്റായിട്ടുള്ള നല്ല മധുരമായിട്ടുള്ള ഫലങ്ങളും അവരവിടുന്ന് കൊണ്ടുവന്ന് അത് അവർ കാണിക്കു വെച്ചു മോശയുടെ മുമ്പിൽ. ഇത് കാണാം, നല്ല ദേശമാണ്. പക്ഷെ അടുത്ത വാക്യത്തിൽ വരുമ്പോൾ, 28-ാമത്തെ വാക്യത്തിൽ അവിടെ ഇങ്ങനെ പറയുന്നു, എങ്കിലും, എങ്കിലും, എങ്കിലും. ആ ഒരു പദം നമ്മുടെ വിശ്വാസ ജീവിതത്തെ മുന്നോട്ട് പോകുവാൻ തടസ്സമായി, വെല്ലുവിളിയായി നിൽക്കുകയാണ്. ദേശം നമുക്ക് കീഴടക്കാമെന്ന് ദൈവം വാഗ്ദത്തം നൽകി കൊടുത്തിരിക്കുക. പക്ഷെ ദേശത്ത് അനാക്യ മല്ലന്മാർ കാണും, അവിടെ ഒത്തിരി പ്രശ്നങ്ങൾ കാണും, ഒത്തിരി പ്രയാസങ്ങൾ കാണും, നമുക്ക് മാനുഷികമായി പിടിച്ചടക്കുവാൻ കഴിയാത്ത ഒത്തിരി പ്രതിസന്ധികൾ അവിടെ കാണും. പക്ഷെ ഒരൊറ്റ കാര്യമുണ്ട്, നമുക്കവരെ കീഴടക്കുവാൻ സാധിക്കുമെന്ന് പറയുവാൻ ദൈവാത്മാവിൽ ചങ്കൂറ്റം പ്രാപിക്കുന്ന ദൈവമക്കളായിരിക്കണം ദൈവത്തെ സേവിക്കുന്നവർ. ദൈവത്തെ ഒരായുസ് കൊണ്ട് നമുക്ക് ആരാധിക്കാം, ദൈവത്തെ സ്തുതിക്കാം, പക്ഷേ കീഴടക്കുവാൻ, ദേശത്തെ കീഴടക്കുവാനുള്ളൊരു മനസ്സ് വാഗ്ദത്തം പ്രാപിച്ചവന് വിശ്വാസത്തോടെ പറയുവാനുള്ള ചങ്കൂറ്റം ഇന്ന് പകൽക്കാലം ഉണ്ടാകട്ടെ. ഈ യോശുവയും കൂട്ടരും അങ്ങോട്ട് നടന്നു എന്ന് ഈ ചേട്ടന്മാരൊക്കെ പറഞ്ഞു എങ്കിലും അവിടെ അനാക്യ മല്ലന്മാരുണ്ട്, അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലല്ല. പാസ്റ്റർ പ്രാസിന് പ്രസംഗിക്കാൻ നേരം പറയാൻ ഭയങ്കര എളുപ്പമാണ്, അവിടെ കാര്യങ്ങളൊക്കെ നല്ലത്, പാസ് പറയുന്നതെല്ലാം ശരിയാണ്, വചനമൊക്കെ കറക്റ്റാണ്. പക്ഷേ എങ്കിലും
ഒരു ലിസ്റ്റ് ഒരു പേപ്പർ നമ്മൾ ഇങ്ങോട്ട് എടുത്താൽ നമ്മൾ ഇങ്ങനെ രാവിലെ പോലെ ഇങ്ങനെ എഴുതി തുടങ്ങിയാൽ അല്ലേ നമുക്ക് ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. ദൈവം നമുക്ക് ചെയ്ത നന്മകൾ നമ്മൾ ഇനി അവിടെ പോയി ചെയ്യുവാൻ പോകുന്ന ദൈവം നമുക്ക് വാഗ്ദാനം നൽകി തന്നിട്ടുള്ളതെല്ലാം കറക്റ്റാണ്. നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എഴുതുക, വിദേശത്ത് പോകും, നമുക്ക് നല്ല ഭാവി ഉണ്ടാകും, തലമുറകൾക്ക് ഭാവി ഉണ്ടാകും, കാര്യങ്ങളെല്ലാം ശരി. പക്ഷേ എങ്കിലും എൻ്റെ പൈസയില്ല, എങ്കിലും എൻ്റെ വിദ്യാഭ്യാസമില്ല, എങ്കിലും എനിക്ക് നല്ലൊരു ചുറ്റുപാടില്ല, തലമുറയുടെ വിവാഹം വരും, എങ്കിലും എനിക്ക് നല്ലൊരു വീടില്ല, ഈ എങ്കിലുമാണ് നമ്മളെ മുന്നോട്ട് പോകുവാൻ കഴിയാതെ നമ്മളെ പുറകോട്ട് വലിക്കുന്ന ശക്തി. വളരെ സിമ്പിളായിട്ട് ഇന്ന് പകൽക്കാലത്തെ ദൂത് ഞാൻ നിങ്ങളിലേക്ക് കൈമാറുകയാണ്. നമ്മളൊരു ദേശത്തിലേക്ക് കർത്താവ് നമ്മളെ, ഒരു വാഗ്ദത്തിലേക്ക് കർത്താവ് നമ്മളെ കൈപിടിച്ച് നടത്തുമ്പം, മോശയോട് ചേർന്ന്, മോശ കണ്ട ദർശനത്തിനോട് ചേർന്ന്, കർത്താവ് നമുക്ക് നൽകി തന്ന ദർശനത്തിനോട് ചേർന്ന് വിശ്വാസം പറയുവാൻ നമ്മുടെ നാവ് അധികാരമായി അഭിഷേകമായി ചലിക്കുന്നില്ല എങ്കിൽ നമ്മളിലൂടെ ഒരു ദൈവപ്രവൃത്തിക്കും സാധ്യമാവുകയില്ല. വിശ്വാസം പറയണം, ബി പോസിറ്റീവ്, വിശ്വാസം കാണണം. ഈ ചേട്ടന്മാർ അവിടെ ചെന്ന് വിശ്വാസം കണ്ടു, വിശ്വാസം കണ്ടു. അപ്പോൾ പോസിറ്റീവ് ആകുന്നതിൻ്റെ ആദ്യത്തെ ലക്ഷണം എന്താണ്? നമ്മൾ കാണുന്നതെല്ലാം പോസിറ്റീവായിട്ട് കാണണം. നെഗറ്റീവ് ആയിരിക്കും സിറ്റുവേഷനൊക്കെ, പക്ഷേ അതിനകത്ത് മുഴച്ച് നിൽക്കേണ്ടത് എന്ത്, എപ്പോഴും എന്തോ ആയിരിക്കണം, വിശ്വാസമായിരിക്കണം, വിശ്വാസമായിരിക്കണം. നെഗറ്റീവിൻ്റെ പദങ്ങളും നെഗറ്റീവിൻ്റെ കാര്യങ്ങളും എല്ലാം കാതുകൾ കേൾക്കുമ്പം വിശ്വാസം പറയാൻ മൈനോറിറ്റിയെ കാണത്തുള്ളൂ. ഇവിടെ 12 ചേട്ടന്മാരുണ്ടായിരുന്നു, 10 പേരും വിശ്വാസം പറഞ്ഞിട്ട് അവസാനം അവിശ്വാസത്തിൽ കൊണ്ട് നിർത്തി. പക്ഷേ അവിടെ വിശ്വാസം പറയാൻ രണ്ട് പേരെ ഉള്ളായിരുന്നു, അവർ മൈനോറിറ്റി ആയിരുന്നു. 12 പേരിൽ 2 പേരെ ഉള്ളായിരുന്നു, അവർക്കും ചിന്തിക്കാമായിരുന്നു ഇനി ഞങ്ങളായിട്ടിനി എന്തോ വിശ്വാസം പറയാനാ, ഞങ്ങളായിട്ടിനി എന്തോ ഫെയ്ത്ത് സംസാരിക്കാനാ. കാരണം 10 പേര് അതല്ലേ മെയിൻ ടീം, ഞങ്ങൾ ന്യൂനപക്ഷമല്ലേ, ഞങ്ങൾ ഇനി ഇവിടെ വിശ്വാസം പറയേണ്ട കാര്യമുണ്ടോ? ആൻറ്റി നിങ്ങൾ ഒറ്റയ്ക്കാണോ വീട്ടിലുള്ളത്? നിങ്ങൾ മാത്രമുള്ള വിശ്വാസം പറയാൻ നിങ്ങൾ നിങ്ങളുടെ നാവ് കൊണ്ട് വിശ്വാസത്തിൻ്റെ വാക്കുകൾ ചലിപ്പിച്ചാൽ നിങ്ങളുടെ ഭവനത്തിൻ്റെ അന്തരീക്ഷത്തെ മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് പദ്ധതിയുണ്ട്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ അന്തരീക്ഷം തൂത്തു മാറ്റുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. പക്ഷെ ഒരൊറ്റ കാര്യം ചെയ്യണം, വിശ്വാസത്തിന് വാക്കുകൾ സംസാരിക്കണം, വിശ്വാസത്തിന് വാക്കുകൾ പ്രഖ്യാപിക്കണം, അത് അധികാരത്തോടെ അഭിഷേകത്തോടെ വിളിച്ചു പറയണം. ചേട്ടന്മാർ പലതും വിളിച്ചു പറയും, പല കാര്യങ്ങളും നമ്മളോട് പറയും, പക്ഷേ നമ്മൾ നാവ് കൊണ്ട് ചലിപ്പിച്ച് നമ്മൾ പറയുന്നത് അത് അധികാരമായി അഭിഷേകമായി അത് വ്യാപരിക്കും. കാരണം എന്താണെന്നറിയാമോ? കർത്താവ് സ്വർഗത്തിൽ നിന്ന് നോക്കുമ്പോൾ, ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കുമ്പോൾ വിളിച്ചു പറയാൻ എൻ്റെ മക്കൾ ആരെങ്കിലും എന്നോടൊപ്പം നിന്നുകൊണ്ട് വിശ്വാസത്തോടെ ചില വാക്കുകൾ പറയാനുണ്ടെന്ന് സ്വർഗം നോക്കും. ഈ ഭൂമിയിലുള്ള മനുഷ്യനെ നമുക്ക് പ്രസാദിപ്പിക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഭൂമിയിലുള്ളവരൊക്കെ പറയുമ്പോൾ നമ്മൾ അവരോട് ചേർന്ന് നമ്മൾ പലപ്പോഴും നമ്മൾ നെഗറ്റീവൊക്കെ പറഞ്ഞു പോകല്ലേ. അവരോടൊക്കെ പറയുമ്പോൾ നമ്മളും താളത്തിനൊത്ത് നമ്മളും അങ്ങ് തുള്ളും, നമ്മൾ പറയുന്നതിനനുസരിച്ച് നമ്മളും പറയും. ശരിയാ, ഒന്നും നടക്കത്തില്ല. ചിലർ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പറയും, അച്ഛായൻ പറയും ഇന്ന് വണ്ടി ഇടിക്കുമെന്നാണ് തോന്നുന്നത്. അപ്പം അമ്മാവ് പറയും ഞാൻ അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആ വണ്ടി ഇടിക്കും, ആ വണ്ടി വെളിയിൽ ഇറക്കാതിരിക്കുന്നത് നല്ലേ. കാരണം എന്താ? ആ വണ്ടി ഇടിക്കും. ആ പറഞ്ഞ ആ വീടിൻ്റെ അന്തരീക്ഷം അവർ തന്നെ അങ്ങ് കെട്ടി. വിശ്വാസം പറയാൻ വിളിച്ച് വേർതിരിച്ചവരാ. അവിശ്വാസം പറയാൻ വെളിയിൽ ഇഷ്ടംപോലെ ആൾക്കാരില്ലേ? വിശ്വാസം പറയാനാണോ എൻ്റെ നാവിനെ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നത്? വിശ്വാസം പറയാനാണോ ദൈവത്തിൻ്റെ രക്തം കൊടുത്ത്, യേശുവിൻ്റെ രക്തം കൊടുത്ത് എന്നെ കാൽവറി ക്രൂശിൽ വിലയ്ക്ക് വാങ്ങിയത്? ദൈവത്തിന് രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയെങ്കിൽ ദൈവത്തിന് എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അതുകൊണ്ട് നമ്മുടെ നാവ് കൊണ്ട് നെഗറ്റീവ് പറയാനുള്ളവരല്ല, നമ്മൾ പോസിറ്റീവ് പറയുന്നവരായിരിക്കണം, പോസിറ്റീവ് സംസാരിക്കുന്നവരായിരിക്കണം, വിശ്വാസം പറയുന്നവരായിരിക്കണം. ഒരിക്കൽ മനോരമ സപ്ലിമെൻറ്റിൽ വന്ന, ആഴ്ചപ്പതിപ്പിൽ വന്ന ഒരു കഥ, ഒരു സ്റ്റോറി, ഒരു റിയൽ ലൈഫ് സ്റ്റോറി ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നു. ഒരു ഫോട്ടോസ്റ്റാറ്റ് കടക്കാരൻ്റെ അടുക്കലേക്ക് ഒരു പയ്യൻ തൻ്റെ 10-ാം ക്ലാസ്സിൻ്റെ മാർക്ക് ഷീറ്റ് വേണ്ടി വന്നു. ആ മാർക്ക് ഷീറ്റിനകത്ത് മാർക്ക് നോക്കിയിട്ട് ഫോട്ടോസ്റ്റാറ്റ് കടക്കാരൻ പറഞ്ഞു, ഈ മാർക്ക് കണ്ടിട്ട് നീ ഒരു ISകാരനാകുമെന്ന് തോന്നുമല്ലോ എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞേ? ISകാരനാകുമല്ലോ. ഈ പയ്യൻ ഇത് കേട്ടിട്ട് വീട്ടിൽ ചെന്ന് പറഞ്ഞു, ഫോട്ടോസ്റ്റാറ്റ് കടക്കാരൻ പറഞ്ഞു, ഫോട്ടോസ്റ്റാറ്റ് കടയിലെ ചേട്ടൻ എന്നോട് പറഞ്ഞു ഞാൻ ISകാരനാകുമെന്ന്. ഉണ്ട് വീട്ടുകാർ ഇടം, നീ ചുമ്മാ മണ്ടത്തരം പറയത്, ഞങ്ങളുടെ പൈസയൊന്നുമില്ല, നീ ചുമ്മാതെ അനാവശ്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമയം കളയാൻ നീ അടുത്ത കാര്യം നോക്ക്. ഇല്ല, ഫോട്ടോസ്റ്റാറ്റ് കടക്കാരൻ എന്നോട് പറഞ്ഞതാ, ചേട്ടൻ എന്നോട് പറഞ്ഞതാ ഞാൻ ISകാരനാകും. അവൻ വിട്ടുകൊടുത്തില്ല, അവൻ കാണുന്നവരോടെല്ലാം പറഞ്ഞു തുടങ്ങി, ഫോട്ടോസ്റ്റാറ്റിലെ ചേട്ടൻ എന്നോട് പറഞ്ഞു ഞാൻ ISകാരനാകും. കേട്ടവർ കേട്ടവരൊക്കെ പറഞ്ഞ് ഇവൻ എന്തോ പൊട്ടത്തരം ഈ പറയുന്നേ, ഫോട്ടോസ്റ്റാറ്റിലെ ചേട്ടനാണോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പക്ഷേ ഈ പയ്യൻ്റെ അകത്ത് ഇതങ്ങ് വ്യാപരിക്കാൻ തുടങ്ങി. അവൻ കാണുന്നവരും കേൾക്കുന്നവരെല്ലാം പറഞ്ഞു തുടങ്ങി, ഫോട്ടോസ്റ്റാറ്റിലെ ചേട്ടൻ പറഞ്ഞു ഞാൻ ISകാരനാകും, ഞാൻ ISകാരനാകും, ഞാൻ ISകാരനാകും. ചുരുക്കി പറയാം, ആ ദേശത്തുള്ളവരെല്ലാം കൂടെ കാര്യം കൂടി തീരുമാനിച്ച് ഇവനെ IAS ആകാൻ വേണ്ടിയുള്ള ട്രെയിനിങ് എല്ലാം കൊടുത്ത് ഇവനെ പഠിപ്പിച്ച് ഇവൻ ഭാവിയിൽ ഒരു ISകാരനായി മാറി. എവിടുന്നാണ് സംഭവിച്ചേ?
ഒരു ഫോട്ടോസ്റ്റ് കടയിലിരിക്കുന്ന ഏതൊരു ചേട്ടൻ മാർഷീറ്റ് നോക്കി ചുമ്മാതെ ഒരു വാക്ക് പറഞ്ഞാൽ നമ്മുടെ നാവ് അധികാരമുള്ള നാവാണെന്നേ. എവിടെയുള്ള ഒരു ഫോട്ടോസ്റ്റാറ്റ് കടക്കാരൻ ചേട്ടന് ഒരു പോസിറ്റീവിൻ്റെ വാക്ക് പറഞ്ഞ് ലോകത്തിലുള്ള ഒരു പദവി ഒരുത്തിന് മേടിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ അകത്ത് വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ കൃപയൊന്ന് ചലിപ്പിച്ചാൽ, ഞാൻ പറയാറുണ്ട് നിങ്ങൾ ഒരാളെ നോക്കി ഒന്ന് ചിരിച്ചാൽ അതൊരു കൃപയാണ്, നിങ്ങൾ ഒരാളെ നോക്കിയാൽ അതൊരു കൃപയാണ്, നിങ്ങളൊരു നല്ലൊരു ഒരു ഒരു സ്നേഹത്തോടൊരു സ്പർശനം ആരെങ്കിലും ഒന്ന് തൊട്ടാൽ അതിനകത്ത് കൃപ വ്യാപരിക്കും. ഇന്ന് പകൽക്കാലം നിങ്ങളുടെ നോട്ടവും നിങ്ങളുടെ തൊടലുകളും എല്ലാം കൃപയുടേതായിത്തീരട്ടെ, അഭിഷേകത്തിൻ്റെതായിത്തീരട്ടെ. ഹല്ലേലൂയ. യേശുവിൻ്റെ രക്തത്താൽ ഞാൻ ജയമേറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഈ യൗവനക്കാരായ ചെറുപ്പക്കാരെ അവർ പറഞ്ഞു നമുക്കത് പിടിച്ചടക്കുവാൻ പറ്റും. എല്ലാ ചേട്ടന്മാരും പോസിറ്റീവ് കണ്ടു. അപ്പം പോസിറ്റീവ് ആകണമെങ്കിൽ നമ്മൾ ആദ്യം കാണണം. പക്ഷെ പറയാൻ എല്ലാവർക്കും പറ്റത്തില്ല, അതകത്ത് കൃപയുള്ളവനെ പറ്റത്തുള്ളൂ. ഈ യോശുവയുടെ കാലമിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത, അവർ മറ്റുള്ളവരെ പോലെ ആയിരുന്നു, അവരെപ്പോഴും മോശയോടൊപ്പം നടന്നു. കർത്താവിങ്ങളും നേരിട്ടൊക്കെ ചിലതൊക്കെ പ്രാപിച്ചവരാ, അവർ കർത്താവിൻ്റെ കൃപയൊക്കെ കണ്ടറിഞ്ഞവരാ. അതുകൊണ്ട് അവരെ ലോകത്തിലെ ഒരു ശക്തിക്കും തളർത്താൻ കഴിയത്തില്ല. കഴിഞ്ഞ 2.5 വർഷമായിട്ട് ഈ വചനത്തിൽ നിന്ന് കേൾക്കുകയും വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്ന ദൈവവൈദലെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, മറ്റുള്ളവരെ പോലെ നെഗറ്റീവ് പറയുവാൻ, മറ്റുള്ളവരെ പോലെ അവിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുവാനായിട്ടല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. നമ്മുടെ നാവ് കൊണ്ട് വിശ്വാസം സംസാരിപ്പാനാ. വിശ്വാസം സംസാരിപ്പാനായിട്ട് ഇന്ന് പകൽക്കാലം നമ്മൾ തയ്യാറാകുന്നുവെങ്കിൽ ഈ എങ്കിലും എന്നുള്ളൊരു പദം നമ്മുടെ ഡിക്ഷണറിയിൽ നമ്മൾ എടുത്തു കളഞ്ഞിട്ട് ഇന്ന് പകൽക്കാലം നമ്മുടെ എല്ലാ ജീവിത മേഖലയിലും കർത്താവ് നീ എൻ്റെ കൂടെയുണ്ട് എങ്കിൽ, 8:14 യഹോവ നമ്മിൽ പ്രസാദിക്കുന്നു എങ്കിൽ അവൻ നമ്മെ പാലും തേനും ഒഴുകുന്ന ദേശത്ത് നമ്മളെ കൊണ്ട് എത്തിക്കും. ഹല്ലേലൂയ. യഹോവ നമ്മിൽ പ്രസാദിക്കുന്നു എങ്കിൽ, ഹല്ലേലൂയ. വിശ്വാസം പറയട്ടെ, വിശ്വാസം പ്രഖ്യാപിക്കട്ടെ. കാണുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമല്ല, കാണാത്ത കാര്യങ്ങളെക്കുറിച്ചും വിശ്വാസത്തിൻ്റെ വാക്കുകളിൽ കൂടെ നമ്മൾ പറയണം. അതിനാ വിശ്വാസം എന്ന് പറയുന്നത്. കൊടയുടെ കഥ എല്ലാവർക്കും അറിയാം. ഒരു കൊച്ചു പെൺകുഞ്ഞ്, ഒരു ബാലിക കൊടയും പിടിച്ചുകൊണ്ട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പോയി. ദേശം മുഴുവൻ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പോയി. ദീർഘനാളുകളായിട്ട് മഴയില്ല, പക്ഷെ അവരവിടെ ചെന്നു. ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞിനോട് ചോദിച്ചു, മോളെ നീ എന്തിനാ കുടയും പിടിച്ചോണ്ട് വരുന്നത്? അപ്പച്ചനാ ചോദിച്ചത്. അപ്പോൾ മോള് പറഞ്ഞു, അപ്പച്ച നമ്മൾ എന്തിനു വേണ്ടിയാണ് പോകുന്നത്? പ്രാർത്ഥിക്കാൻ വേണ്ടി. എന്തിനു വേണ്ടി പ്രാർത്ഥിക്കാനാണ് പോകുന്നത്? മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മളവിടെ പോകുമ്പോൾ ഭയങ്കര മഴയായിരിക്കത്തില്ലേ? അപ്പോൾ തിരിച്ചു വരുമ്പോൾ നമ്മൾ നനയത്തില്ലേ? അപ്പോൾ കുട വേണ്ടേ? ഇതാ കാണാത്ത കാര്യങ്ങളെ കൺമുമ്പിൽ എന്നതുപോലെ കണ്ട് വിശ്വസിക്കുന്നത്. നമ്മൾ ചില കാര്യം കൂടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണം. കാണാത്ത കാര്യങ്ങളെ കൺമുമ്പിൽ എന്നതുപോലെ കണ്ട് വിശ്വസിച്ച് പ്രാർത്ഥിക്കുവാൻ നമ്മൾ തയ്യാറാകുന്നുവെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നത് ഇന്ന് പകൽക്കാലം നിങ്ങളുടെ കുടുംബത്തിനകത്ത് ദൈവം ഒരു അത്ഭുതം ചെയ്യും. നാളെ ഇതുവരെയായിട്ട് അടഞ്ഞു കിടക്കുന്നത്, 2022 ഇനി മുന്നോട്ട് പോകുവാൻ ഗതിയില്ലാതെ ഒരു കയറിൽ ജീവിതം അവസാനിപ്പിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവ് വിളിച്ചു പറയുകയാണ്, പുതിയ വഴികളെ ദൈവാത്മാവ് തുറക്കുകയാണ്. ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, ശൂന്യതയിൽ ചില വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുവാൻ നിങ്ങൾ തയ്യാറാകണം. അത് പറയാൻ നിങ്ങൾ ഇന്ന് പകൽക്കാലം തയ്യാറാകുന്നുവെങ്കിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തെ ഒരു അത്ഭുതമാക്കി മാറ്റും. വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നുവോ? ഇന്നൊരൊറ്റ തീരുമാനം എടുക്കണം. ജീസസ് ലാംസ് ടീൻസ്, നിങ്ങളെല്ലാം, ഞാൻ ശബ്ദം ഉണ്ടാക്കി പ്രസംഗിക്കുകയല്ല, ഞാൻ ബഹളം ഉണ്ടാക്കുകയല്ല, ഞാൻ വളരെ ശാന്തമായിട്ട് നിങ്ങളോട് പറയട്ടെ, നിങ്ങളിന്ന് പകൽക്കാലം വിശ്വാസത്തിൻ്റെ വാക്കുകൾ പ്രസംഗം കേൾക്കുമ്പം അതിന് കൂടെ ഇരുന്ന് പാടാനും ആരാധിക്കാനും കൈയടിക്കാനൊക്കെ നല്ല സുഖമാണ്. പക്ഷേ ജീവിതത്തിൻ്റെ റിയാലിറ്റി വന്ന് മുട്ടുമ്പോഴാണ്. പലരും ഫോൺ വിളിച്ച് പറയുമ്പോൾ, പാസ്റ്റർ ഞങ്ങൾക്ക് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാ റിയാലിറ്റി. അവിടെ ഇറങ്ങുമ്പോഴാണ് ദൈവത്തിൻ്റെ കൃപ വേണ്ടത്. അവിടെ വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയണം. ഫേസ് ടു ഫേസ് ജീവിതത്തിൻ്റെ ഭാരങ്ങളും വേദനകളും മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ പറയണം, ഇല്ല എൻ്റെ കുഞ്ഞു മരിക്കത്തില്ല, അവ ജീവനോടിരിക്കും. എൻ്റെ കുഞ്ഞിന് ഭാവി ഉണ്ടാകത്തില്ല എന്നല്ല പറയേണ്ടത്, എൻ്റെ കുഞ്ഞിന് ഭാവി ഉണ്ടാകും. എൻ്റെ കുഞ്ഞ് പഠിക്കത്തില്ല എന്നല്ല പറയേണ്ടത്, അവൻ പഠിക്കും. എനിക്കൊരു ബിസിനസ് ഉണ്ടാകത്തില്ല എന്നല്ല, ബിസിനസ് 2022 മാർച്ച് മാസം ഇന്ന് അതിൻ്റെ ആരംഭം. നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്ന സ്വർഗത്തിൽ അഴിക്കപ്പെടും, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്ന സ്വർഗത്തിൽ കെട്ടപ്പെടും. അതുകൊണ്ട് വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ യോശുവയെ പോലെ, കാലേബിനെ പോലെ, പ്രത്യേകത എന്താണെന്നറിയാമോ? അതുകൂടെ പറഞ്ഞാൽ നിർത്താം. ഈ വിശ്വാസം പറഞ്ഞവർ മാത്രമേ അക്കരെ കയറിയുള്ളൂ. അവിശ്വാസം പറഞ്ഞവരും അവരുടെ കൂട്ടരും എല്ലാം എവിടെ കിടന്നു? മരുഭൂമിയെ പാട്ടുപോയി. പക്ഷേ കനാൻ ദേശത്ത് കയറണമെങ്കിൽ വിശ്വാസം പറയുന്നതിന് മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ഏത് ജാതിയിൽ മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഇന്ന് പകൽക്കാലം യോശുവയെ പോലെ, കാലേബിനെ പോലെ വിശ്വാസത്തിൻ്റെ വാക്കുകൾ നിങ്ങൾ അടിവരയിട്ടുകൊണ്ട് പറയുവാൻ തയ്യാറാകുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ ഒരു അത്ഭുതമാക്കി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് പദ്ധതിയുണ്ട്. അതുകൊണ്ട് നമ്മൾ ചേർന്ന് പാടാൻ പോവുക. കാണുന്നു ഞാൻ വിശ്വാസത്താൽ, എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങളെ കൺമുമ്പിൽ എന്നതുപോലെ വിശ്വസിച്ചിടുന്നു എൻ കർത്താവെ. ഇരിക്കുന്ന
ഇരിപ്പിടങ്ങളെല്ലാം മറന്നുകൊണ്ട് ദൈവത്തെ പാടി ആരാധിച്ച് സ്തുതിക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു സ്വർഗ കവാടങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തുറന്ന് ഇന്ന് അത്ഭുതങ്ങളുടെ ഒരു പെരുമഴ നിങ്ങളുടെ ജീവിതത്തിൽ സർവശക്തനായ ദൈവം ചെയ്യുമെന്നുള്ള ഉറപ്പോടെ ധൈര്യത്തോടെ പൗരുഷന്റെ കോറിനോട് ചേർന്ന് പാടി നമ്മുടെ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. ഹല്ലേലൂയ. വിശ്വാസത്തോടൊരു പ്രാവശ്യം കൂടെ കാണുന്നു ഞാൻ, കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോ, കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോ, വിശ്വസിച്ചിരുന്നു എൻ കർത്താവേ, വിശ്വസിച്ചിരുന്നു എൻ കർത്താവേ. എരിഹും മതിലുകൾ ഉയർന്നു നിന്നാലും അതിന്റെ വലിപ്പമോ സാരമില്ല. എരിഹും മതിലുകൾ ഉയർന്നു നിന്നാലും അതിന്റെ വലിപ്പമോ സാരമില്ല. ഒന്നിച്ചു നാ അർപ്പിടുമ്പോ, ഒന്നിച്ചു നാ അർപ്പിടുമ്പോ, ഒന്നാതിൽ വീഴും കാച്ചുവട്ടിൽ, ഒന്മാതിൽ വീഴും. വിശ്വാസത്തോടെ കാണുന്നു ഞാൻ, കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോ, കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോ, വിശ്വസിച്ചിരുന്നു എൻ കർത്താവേ, വിശ്വസിച്ചിരുന്നു അഗ്നീതൻ നാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല. അഗ്നീതൻ നാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല. അഗ്നിയിലിറങ്ങി വെള്ളത്തിൽ നടന്ന്, അഗ്നിയിലിറങ്ങി വെള്ളത്തിൽ നടന്ന് സർവശക്തനവൻ കൂടെയുണ്ട്, സർവശക്തനവൻ കൂടെയുണ്ട്.